ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സക്കുസ് വ്ളോഗ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. എന്നാലാണ് ഞാനിവിടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ റേഷൻ അരി കൊണ്ട് എങ്ങനെ ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനിവിടെ ഫുള്ളായി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. റേഷൻ അരി കൊണ്ട് ബിരിയാണി വെക്കുന്ന ആ മെത്തേഡും സ്റ്റെപ്സും ആണ് ഇവിടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ ബിരിയാണിയിലേക്ക് വേണ്ട മസാലയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗീ നന്നായി മെൽറ്റ് ആയതിനു ശേഷം നമുക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കാഷ്യൂ നട്ട്സും റൈസിൻസും റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഗീയിലോട്ട് ചെറിയൊരു സവോള നന്നായി കട്ടി കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിലോട്ട് എടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബിരിയാണിയിലേക്ക് വേണ്ട റോസ്റ്റഡ് ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ പാത്രം സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള റേഷൻ അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. റോസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ റൈസ് സ്റ്റിക്കി ആവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഓരോ അരിയും സ്റ്റിക്കി ആവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടാണ് റോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ റൈസ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. ഞാൻ വിറകടുപ്പിലാണ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ റൈസ് റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ വിറകടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. റൈസ് വേവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വെള്ളം നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ കറിയാമ്പു, കറുവാപ്പട്ട, ഏലക്ക, കുരുമുളക്, ഒരു ചെറിയ കാരറ്റും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് കുറച്ചായി ഇട്ട് കൊടുക്കാം. മുഴുവനായും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. റേഷൻ അരി ആവുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടുന്നതാണ്. ഇവിടെ അരി നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഒട്ടും സ്റ്റിക്കി അല്ലാത്ത രീതിയിൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് റൈസ് റെഡി ആയിട്ടുണ്ട്. റൈസ് കുക്ക് ചെയ്യാനിട്ട സമയം കൊണ്ട് ഞാനിവിടെ ബിരിയാണിയിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുത്തിരുന്നു. കണ്ടില്ലേ, നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ചിക്കൻ മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിനിടാം. ഇതിനു വേണ്ടി ഒരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വന്ന ആ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുത്ത് താഴ്ഭാഗം മുഴുവനായും ഫില്ല് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് റൈസ് കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. റൈസിൻ്റെ ഹാഫ് പോർഷനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസെൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസെൻസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ള പോർഷൻ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇതുപോലെ 1 ടീസ്പൂൺ വാനില എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മല്ലിയിലയും റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും കാഷ്യൂ നട്ട്സും റൈസിൻസും ഉപയോഗിച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിനുശേഷം മൂടി വയ്ക്കാം. ഫൈനലി അതിന് മുകളിലോട്ട് കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇപ്പം മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് അടുപ്പിൽ നിന്ന് കുറച്ച് കണൽ കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റേഷൻ അരി കൊണ്ടുള്ള ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും.
അറിയാത്തവർ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻസ് ആയിട്ട് അറിയിക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.